ഇഷ്ടത്തെ നമ്മളെ ചെറിയൊരു യാത്ര എന്ന് പറയുന്നത് ഖത്തർ തന്നെ ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് കൺസിഡർ ചെയ്യപ്പെട്ട നമ്മളെ മിസ്ഫിർ കേവ്, ദഹാൽ മിസ്ഫിർ കേവ് അഥവാ സിംഗ് എന്നൊക്കെ പറയപ്പെടുന്ന ആ ഒരു സ്ഥലത്തേക്കാട്ടോ. ഈ ഒരു സ്പോട്ട് വളരെ ശാന്തമായിട്ടുള്ള ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മളെ ദോഹയിൽ നിന്ന് ഒരു 35-40 കിലോമീറ്റർ മാറി സൽവാർ റോഡിന് സ്ട്രെയിറ്റ് പോയിട്ട് അഥവാ ഒരു മെക്കീനസ് എന്ന സ്ഥലത്ത് നിന്ന് ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ലൊക്കേഷനൊക്കെ നെറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവർ ഫൈൻഡ് ചെയ്ത് ഒരുപാട് ഇയേഴ്സ് മുമ്പാണ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ ഒരു ചെറിയൊരു ഗുഹായിട്ടുള്ള ഒരു 40 മീറ്റർ ഡെപ്ത് കാണിക്കുന്ന ഒരു ഗുഹായിട്ടാണ് ഇത് കൺസിഡർ ചെയ്യുന്നത്. ഇതിൽ ഒരുപാട് ആളുകൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് അത്ര പരിചയം ആയിക്കൊള്ളുന്നില്ല, കാരണം കുറച്ച് ദൂരമായതുകൊണ്ട്. പക്ഷെ അത് വന്ന് കാണേണ്ട ഒരു സുന്ദരമായിട്ടുള്ള വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നല്ലൊരു ആംബിയൻസ് ഉള്ള, അത്ര നല്ല ചൂടിലും നമുക്ക് എന്ത് ചെയ്യാം അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി ചെന്നിട്ട് ഭയങ്കര ഒരു കൂള് ഫീൽ ചെയ്യുന്ന, എന്താ പറയാ, ഒരു വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അനുഭവമായി കിട്ടും. അപ്പൊ വരാത്ത ആളുകളുണ്ട്, ഒന്ന് കാണുക, വിസിറ്റ് ചെയ്യുക. ലൊക്കേഷനൊക്കെ നെറ്റിൽ അവൈലബിൾ ആണ്. നമ്മളിവിടെ ഒന്ന് ചെറിയൊരു വീഡിയോ എടുത്തിട്ട് അത് ഒന്ന് പ്രസന്റ് ചെയ്യാന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഗൈസ്, കാണാത്തവരൊന്ന് കാണുക, നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.